നമ്മൾ തമ്മിൽ ഒരു പഴയ കണക്ഷൻ ഉണ്ട്. പഴയ എന്ത് കണക്ഷൻ? നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആണോ? ഞാൻ സെലിൻ. ഓ സെലിൻ, ചേച്ചി നമ്മ പള്ളി കണ്ട ചേട്ടൻ. നിന്റെ പേരെന്താണ്? മമ്മി പറഞ്ഞിട്ടുണ്ട് സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് പേര് പറയണ്ട, പക്ഷെ ഞാൻ പറയാം. എന്റെ പേര് സലിം. സെലിൻ എന്നാരാണാവോ കല്യാണം കഴിക്കാൻ പോണേ? നിന്നെ ഞാൻ കേട്ടെ. ഇഷ്ടപ്പെട്ടോ? പിന്നെ ഞാനൊരു പ്രപ്പോസലായിട്ട് വീട്ടിലേക്ക് വന്ന കുഴപ്പമുണ്ടോ? കൺമണി ഓരോ മാത്രയും ഓർമ്മ